DCV വ്ലോഗ്സിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ എത്തിയിരിക്കുന്നത് അരീക്കൽ വെള്ളച്ചാട്ടത്തിലാണ്. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോഴേ നമുക്ക് ഏവർക്കും ആദ്യം ഓടി വരുന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടമായിരിക്കാം. പക്ഷേ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി എറണാകുളം ജില്ലയിലുള്ള മറ്റൊരു വെള്ളച്ചാട്ടമാണ് അരീക്കൽ വെള്ളച്ചാട്ടം. എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് പാമ്പാക്കുളം എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഒരാൾക്ക് 20 രൂപയാണ് പ്രവേശന ഫീസായിട്ട് ഈടാക്കുന്നത്. മറ്റ് വലിയ വെള്ളച്ചാട്ടങ്ങളിൽ നിന്നും അരീക്കൽ വെള്ളച്ചാട്ടത്തിനെ വ്യത്യസ്തമാക്കി നിർത്തുന്ന ഒരു പ്രധാന കാരണം ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഏറ്റവും സുരക്ഷിതമായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന രീതിക്കാണ്. മഴക്കാലത്ത് മാത്രമാണ് ഈ വെള്ളച്ചാട്ടം പൂർണ്ണ ഭംഗിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. എറണാകുളം ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ തിരയുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് അരീക്കൽ വെള്ളച്ചാട്ടം. വർഷങ്ങൾക്ക് മുൻപേ ആരാലും അറിയപ്പെടാതെ കിടന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. പക്ഷേ യൂട്യൂബേഴ്സിൻ്റെ കടന്നതോടുകൂടി ഈ വെള്ളച്ചാട്ടം ലോകത്തിലേക്ക് എത്തുകയും തുടർന്ന് ടൂറിസം വകുപ്പ് ഇതിനെ ടൂറിസ്റ്റ് കേന്ദ്രമായി ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ ലോക്കൽ ആളുകൾക്കാളും കൂടുതൽ ജനങ്ങൾ വരുന്നത് അന്യനാടുകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ്. അതോടുകൂടി ഇവിടുത്തെ മറ്റു കച്ചവട സ്ഥാപനങ്ങളിലെയും വരുമാനം ഗണ്യമായി വർദ്ധിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മളോടൊപ്പം ഒരു ടൂറിസ്റ്റ് കൂടെയുണ്ട്. എന്താ പേര്? അനഘ. അനഘ, എവിടുന്ന് വരുന്നത്? ഞാൻ കളമ്പൂര്. ഇവിടെ വരുന്നത് ഫസ്റ്റ് ടൈം ആണോ? അല്ല, 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ? അടിപൊളിയാണ്. ഒരു രക്ഷയില്ലാഞ്ഞിട്ടാണ് പിന്നെ ആണോ? ഓക്കെ. വേറെ കൂട്ടത്തിൽ ആരാ ഉള്ളത്? കൂട്ടത്തില് ഫ്രണ്ട്സ് അവരോട് പരിചയപ്പെടുത്ത്. നന്ദന, അൻസ. വിളിച്ച് കേട്ട് പരിചയപ്പെടുത്താം. ഓക്കെ, അവർ പറഞ്ഞു. ഓക്കെ, താങ്ക് യു. നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു ഗാർഡ് ഒരു ചേച്ചിയുണ്ട്. എന്താ ചേച്ചി പേര്? എൻ്റെ പേര് മറിയക്കുട്ടി. എവിടെ താമസിക്കണേ? എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ അല്ലേ? ഇവിടെ വന്നിട്ട് എത്ര നാളായി ഈ ജോലി? ഞാൻ ഈ സീസണിൽ തുടങ്ങിയപ്പോൾ എങ്ങനെയുണ്ട്? ആൾക്കാർ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ? ആൾക്കാർ ശനി ഞായറും പിന്നെ അവധി ദിവസങ്ങളിൽ ആൾക്കാർ കൂടുതൽ വരുന്നല്ലേ? നേരത്തെ ഇവിടെ 10 രൂപയായിരുന്നു, ഇപ്പോൾ ഫീസ് 20 ആക്കി. കുറവാണോ? കഴിഞ്ഞ വർഷം വരെ 10 രൂപയായിരുന്നു. ഇപ്പം കുറച്ച് ഈ മോടി പിടിപ്പിച്ച് പുല്ലൊക്കെ പിടിപ്പിച്ച് പിന്നെ കുറെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചു. അപ്പം അതിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ. പിന്നെ ശമ്പളമൊക്കെ ആണെങ്കിലും ഞങ്ങൾ ശമ്പളത്തിന് ഞങ്ങൾക്ക് ഒരു ദിവസം എനിക്ക് 200 രൂപ ഒരു ദിവസം. പിന്നെ ഇവിടെ ക്ലീനിങ് ഒക്കെ നേരത്തെ അങ്ങനെ ക്ലീനിങ് ഒന്നുമില്ലായിരുന്നു. ഇപ്പം പുതിയതായിട്ട് ക്ലീനിങ് സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ആയിരിക്കും പൈസ കൂട്ടിയത്. സുരക്ഷാ ക്രമീകരണങ്ങൾ എന്തോ? സേഫ്റ്റി സുരക്ഷാ ക്രമീകരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇടയ്ക്ക് പോലീസുകാരൊക്കെ വരും. പിന്നെ എക്സൈസ് അങ്ങനെ വകുപ്പിൽ നിന്നൊക്കെ വരും. ഞങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ ഓക്കെ ചേച്ചി, താങ്ക് യു. നമ്മളൊരു ചേട്ടൻ കൂടെയുണ്ട്. എന്താണ് പേര്? ഗബ്രിയൽ ജോയ്. എവിടെ വരുന്നത്? ഇവിടെ തന്നെയല്ലേ? ഓക്കെ. ഇവിടെ സ്ഥിരം വരുന്നതാണോ? വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ പ്രതികരണം? ഇങ്ങനൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറിയതിനു ശേഷത്താണ് ഇവിടെ പൊതുവെ വെള്ളമുള്ളൂ. മഴയില്ലെങ്കിൽ ശോകമാണ്, ഡിമ്മല്ലേ? അതുകൊണ്ട് അതിന് വെള്ളത്തിനൊരു സൗകര്യം കൂടി ഒരുക്കുകയാണെങ്കിൽ ഇവിടെ നല്ലൊരു സെറ്റപ്പാണ്. ഓക്കെ. വീക്കെൻഡുകളിലൊക്കെ നല്ല വെള്ളച്ചാട്ടം ഉണ്ട്, അടിപൊളിയാണ് ഇവിടെ. ഒറ്റയ്ക്കാണ് വന്നേ? അല്ല, കൂട്ടുകാരുണ്ട്. ഓക്കെ, ശരി, താങ്ക് യു. നമ്മളോടൊപ്പം 2 പേരും കൂടെ ഉണ്ട്. എന്താ പേര്? അഖിൽ. മോളെ എവിടുന്ന് വരുന്നത്? തിരുവനന്തപുരത്ത് നിന്നല്ലേ? എങ്ങനെയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്? ഇവിടെ ഫസ്റ്റ് ടൈം വരുന്നതാണോ? അതെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്? കുഴപ്പമില്ല. ഓക്കെ. നല്ലതാണ്. നല്ലതാണ്. മനോഹരമായ ഭംഗികളൊക്കെ ഉണ്ട് കാടിൻ്റെ. എന്തിനും നെഗറ്റീവ്സ് പറയാറുണ്ടോ? നെഗറ്റീവ്സ് ഒന്നുമില്ല. സ്ഥലം കുറവാണ്, സ്പേസ് കുറവാണല്ലേ? അധികം ആരും അറിയാത്ത വെള്ളച്ചാട്ടം ഒന്നും. ഓക്കെ. നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് ഇന്ന് രാവിലെ പോകുന്നതാണോ അതോ? ഇല്ല, തലേദിവസം കസിനുണ്ട് ഇവിടെ. കസിൻ്റെ വീട്ടിൽ വന്നപ്പോൾ വന്നു. ഓക്കെ. ഇനി വേറെ അങ്ങോട്ടാ? ഇവിടുന്ന് നേരെ പോകണം? ഇനി ഭക്ഷണം കഴിക്കാൻ പോകണം. അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, താങ്ക് യു.
ഹായ്, നമ്മുടെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഒന്ന് പരിചയപ്പെടുത്താമോ? എങ്ങനെ പേര്? എൻ്റെ പേര് രഹന. എല്ലാവരും പരിചയപ്പെടുത്തു. പ്രിയ. ദിവ്യ. എൻ്റെ പേര് വിനീത. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? ഞങ്ങൾ എറണാകുളത്ത് നിന്ന് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നാണ്. പല സ്ഥലങ്ങളിൽ വന്നു. ഓക്കെ. ഇവിടെ തൃപ്പൂണിത്തുറയിൽ നിന്നാണ്. ഞാൻ ഇടപ്പള്ളി, കൊച്ചി, തൃപ്പൂണിത്തുറ. ഇവിടെ ഫസ്റ്റ് ടൈം ആണോ? വർക്ക് ചെയ്യുന്നവരാണ്. ഫസ്റ്റ് ടൈം ആണോ വരുന്നത്? ഓക്കെ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒന്ന് റിവ്യൂ ചെയ്യാമോ? എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. Okay. ഞങ്ങൾ ജസ്റ്റ് ഫാമിലി ഇടയിൽ നിന്ന് ഒരു ദിവസം ഒന്ന് മാറി നിൽക്കാൻ ഒരു റിലാക്സേഷന് വേണ്ടി നോക്കിയിട്ട് വന്നതാണ്. പക്ഷെ നല്ല സ്ഥലമാണ്, ബ്യൂട്ടിഫുൾ. ആ സിറ്റിയുടെ ഇടയിൽ നിന്ന് മാറിയിട്ട് ഭംഗിയുള്ളൊരു സ്ഥലം. ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഫ്രണ്ട്സായിട്ടോ ഒക്കെ വരാൻ പറ്റിയ അപ്പോൾ ഇനിയും വരുന്ന ഉറപ്പല്ലേ? ഉറപ്പായിട്ടും വരും. തീർച്ചയായിട്ടും. ഞാൻ ഫാമിലിനെ കൊണ്ടുവന്നിട്ടില്ല, കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കുട്ടികൾക്കും ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഓക്കെ. തീർച്ചയായിട്ടും വരുന്നതാണ്. ഓക്കെ. നമ്മുടെ പേര് മോളുണ്ട്. എന്താ മോളുടെ പേര്? ആൽവിയ. ആൽബിയ. എവിടുന്ന വരുന്നത്? ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് വരുന്നത്. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? 10th. ഒറ്റക്കാണോ വന്നേ? ഒറ്റക്കാണോ വന്നേ? ഇല്ല, കൂടെ പാരന്റ്സ് ഒക്കെ ഉണ്ട്. പേരൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ. ഇവിടെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ പോണേ ഉള്ളൂ. ഇറങ്ങാൻ പോകണേ ഉള്ളൂ. ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കുറച്ച് സ്മാർട്ട് പിള്ളേർ വന്നിട്ടുണ്ട്. എന്താ പേര്? എൻ്റെ പേര് എന്താ? നിങ്ങൾ എവിടുന്ന് വരുന്നത്? ഞങ്ങൾ മലപ്പുറം. എത്ര പേരുണ്ട്? ഞങ്ങളിതാ 1 2 3 5 പേര്. മലപ്പുറത്ത് അപ്പോൾ എങ്ങനെയാണ് വന്നത്? രാവിലെ ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്. ട്രെയിനിൽ വന്നത്. ഇതിനു വേണ്ടി മാത്രം വന്നതാണോ? അല്ലല്ല, ഞങ്ങൾ കൂട്ടുകാരൻ്റെ ഹോസ്പിറ്റലിൽ വന്നത്. ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്? അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതിന് പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾക്ക് കാണാനൊരു ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ വന്ന് കണ്ട് സംഭവം അടിപൊളിയാണ്. വന്നതിന് ഇഷ്ടപ്പെട്ടു. ഇനി വരുമോ? ഇനി വരുമോ? എന്താ പിന്നെ വേറെ സ്ഥലം പോകാനുണ്ടോ? ഇനി വേറെ സ്ഥലം അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. പോകുന്നവർ പോകുന്നത്. നിങ്ങൾ ഇറങ്ങിയില്ലേ? വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയില്ലേ? ഇല്ല, ഇറങ്ങിയിട്ടില്ല. ഇറങ്ങാൻ പോകണുള്ളൂ. ഇറങ്ങാൻ പോകണം. എന്നാൽ പോയി എൻജോയ് ചെയ്യേ. താങ്ക് യു. അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും കൗതുകകരമായ കാര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന ചെറിയ നീർച്ചാലിൽ നിന്നാണ് നമ്മൾ കാണുന്ന ആ വലിയ വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നു എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്ത് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.